Hey, everyone, Pudir video like a saga. In the Ningala Mumbianik and Valare than Sandostron, Yende Cherubal and Etungo inspired to Victor the one Puthenkavil Kochu Thirumeni. Kochu Thirumeni petty video Jay and Valaran Alth and Agaramana, other Sadichu, other Ningala Mumble Tikiana, Kandanok. June 10th day, Parimala Thirumeniyude Shishyanaya Thoma Kathanaarudeyum Rachelinteyum Makanayittanu Puthenkavil Thirumeni Janmam Kollunnu. Puthenkavil Thirumeni Geevarghese Mar Philoxenos enna nilayile valiya pragalbhanayittu adeyam Kottayam MD High Schoolile adhyapakanayi. Matthews Kodavan Catholicate Babai, Umanyani without prey. Practice Paladudim, Gurunada Naila there. They Puthenkavil MBUP School at Marshite 7 hours teacher. Geevarghese Mar Philoxenos, Elam Priya Patronite, Inikina Kanakatriana. Ade the Metropolitan of Sante Kunduran Ula, Watashi Thirumeniyude Thirumananda. Adinikaranam, Idolite, Geevarghese Onnamen, Catholicate Bava, Metropolitan Sthanam Kodutha, Mar Ivanios, 5 Varshathinu Shesham, 1930, September 30th Theeyathi, Sabha Vittu, Catholicate Sabhayil Cheruka. Catholicate Sabhayil Cherunnu Adheham, Switzerlandilayittulla Kollam Bishop, Binsingerude Munpake Sathyaprathinj Cheythaanu Catholicate Sabhayil Cheruka. Puthenkavil Thirumeniyude Gurudaanu Mar Ivanios, Adheham Seramburu University, Puthenkavil Thirumeniye Padipichathaan. MA Karan Sabha Vittappol, MA BD Karanayittulla, Geevarghese Mar Philoxenos, Metropolitan Sthanathe Kondurunnulla Oru Darshanam, Pattasheri Thirumenikku Undaki, Adheham Athinuseriche Thomakathinare Kanukayum, Ee Ingeetham Ariyikayum, Anganeyanu, Ekadesham, Ee Mar Ivanios Sabha Marinu Shesham, 10:33 Divasathinu Shesham, Parimalapalli Vechu, 1930, November 2nd Theeyathi, Puthenkavil Kochu Thirumeni, Geevarghese Mar Philoxenos and the Rail, Metropolitan Divide. Pattasheri Thirumeni, Puthenkavil Thirumeni and Nulla, E. Behumaha Pradibe, Metropolitan Sante, the Nedilla in the Gile, Madi Zangurella, Puthenkavil and Vita Sante, the Sirak, Yedravai, Poirena, Puthenkavil Kochu Thirumeni, Alanjay Sameter, Anarchia, Manure Mude, Supplement Nataparan. Toma Metropolitan Idana. Abraham Metropolita, Aitulaiti Napathe, September Romna, the Kanaji the Pol, Martha Savile, and to Metropolita Marsatilan, Puthenkavil Thirumeniyana, Puratin Arimanichan, Uri Mahaburu, then Vidavangia Lula, Artis Sushakam, Nurhoikin. Andukia Patrikisa in the Elias Thirde, Aiti Tolai the Nupatrender, February Badimunan, the Manjanikre Kanaji the Pola. Thirumeni Metropolitan ഏതാനും മാസങ്ങളേ ആയിട്ടുള്ളൂ മെത്രാപ്പോ പുത്തൻകാവിൽ തിരുമേനിയാണ് അവിടെ ചെന്ന് ആദ്യ ശുശ്രൂഷ നടത്തുകയും അവരെ ആശ്വസിപ്പിക്കുകയും പട്ടശ്ശേരി തിരുമേനി കോട്ടയത്ത് നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് ഇവിടെ ഉടനെ എത്തിച്ചേരുമെന്ന് പുത്തൻകാവിൽ തിരുമേനി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചു വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഒരു ജനതയ്ക്ക് ഉയരുവാൻ സാധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചു പുത്തൻകാവിൽ മെട്രോപൊളിറ്റൻ ഹൈസ്കൂൾ സ്ഥാപിച്ചു അതുപോലെ കാതോലിക്കറ്റ് ഹൈസ്കൂൾ സ്ഥാപിച്ചു കിഴവള്ളൂർ സ്കൂൾ സ്ഥാപിച്ചു Catholicate High School, Stabicho, Vilia, Vana Mandit. Margaret Yoichu, Thirumeni School, and the Nanitre Milivana. Upon Thirumeni Varnu, either Ricolaja Maru, either in the Mughal Miracle Viru, the Vilia Vidyapia Sava and White Maru. Catholicate Gola in Abesh or the Puthenkavil Thirumeniyana, Shia Dehatine, Kalan Chiran Sheshamana, other Annuity Gritty, Shakan Sheshamana, the Stabidamai. Catholicate Sabik and then Salam Anishan, Rakatanio, Nana Deum, Padaneta, Makangunil Pui, Kastapeta, Savich. Abrakea Deum, Kayamaya Duanikamai,
ഒരു കൂലി വേലക്കാരനെ പോലെ അദ്ദേഹം അവിടെ കളിക്കുമായിരുന്നു, കാട് വെട്ടി തെളിക്കുമായിരുന്നു. പുത്തൻകാവ് തിരുമേനിയാണ് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കൺവെൻഷനുകളുടെ എല്ലാം ആരംഭം കുറിച്ചത്. 1943 കല്ലുപ്പാറ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത അദ്ദേഹമാണ്. അതുപോലെ തന്നെ മധ്യവിതാംകൂർ കൺവെൻഷൻ അദ്ദേഹമാണ് ഇത്രയും തുടങ്ങിയത്. മധ്യവിതാംകൂർ കൺവെൻഷനില് സാധു സുന്ദർ സിംഗിനെ പോലുള്ള പ്രഗത്ഭന്മാരെ കൊണ്ടുവന്ന് അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്. തിരുമേനിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ജീവിതകാലത്തും ജീവിതത്തിന് ശേഷവും നിരവധി അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പുത്തൻകാവ് സ്കൂൾ സ്ഥാപിച്ചപ്പോൾ പുത്തൻകാവ് സ്കൂളിന് മുകളിലോട്ട് വലിയൊരു പ്ലാവ് നിപ്പുണ്ടായിരുന്നു. അതിന്റെ ഉടമ കീവർച്ചനോട് പറഞ്ഞു, കീവർച്ച എന്റെ പിള്ളേരുടെ മുകളിലോട്ട് ഈ പ്ലാവ് വീഴും, നീ അത് വെട്ടിക്കളയണം, അത് നടക്കത്തില്ല, സാധ്യമല്ല, ഞാൻ അത് വെട്ടില്ലെന്ന് പറഞ്ഞു. എന്റെ കർത്താവ് എന്ന് പറഞ്ഞ തിരുമേനി നെഞ്ചത്തടിച്ചു. നെഞ്ചത്തടിച്ചതിന് ശേഷം തിരുമേനി കയറി ഈ പള്ളിയുടെ കൈപ്പട കീറുന്നതിന് മുമ്പേ ഒരു കാറ്റും മഴയും ഇല്ലാത്തപ്പോൾ ആ പ്ലാവ് ഒടിഞ്ഞ് ഒരു സ്കൂളിനൊരു കേടും പറ്റാതെ പുള്ളിയുടെ ഹൃദയത്തിലോട്ട് വീണു. അതുപോലെ തന്നെ മറ്റൊരു സംഭവം, പുത്തൻകാവിലേക്കൊക്കെ വലിയ കടത്തും കച്ചവടം ഒക്കെ ഉള്ളായിരുന്നു. ഒരു വള്ളക്കാരൻ വന്നു അയാളുടെ പൈസ നഷ്ടപ്പെട്ടു. പൈസ നഷ്ടപ്പെട്ട് പുത്തൻകാവ് തിരുമേനി ഈ പള്ളിയെ പറ്റി നീക്കുകയാണ്. ഓടി വന്ന് പറഞ്ഞു, തിരുമേനി എന്റെ പൈസ നഷ്ടപ്പെട്ടു, ഇന്നാളാണ് എടുത്തതെന്ന് എനിക്ക് സംശയം. ശരി, അവനെ വിളിപ്പിക്കാൻ പറഞ്ഞു. എടാ, നീ പൈസ എടുത്തോ? ഇല്ല. എന്റെ കയ്യെ പിടിച്ച് പറ, പൈസ എടുത്തോ? ഇല്ല. കയ്യെ പിടിച്ച് പറഞ്ഞു, ഞാൻ എടുത്തില്ല. പക്ഷെ അദ്ദേഹം എടുത്തിട്ടാണ് പറഞ്ഞത്. തിരിച്ചറിഞ്ഞത് അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ തകർന്നു. മരണം വരെയും അദ്ദേഹം മാനസികാവസ്ഥ തകർന്നാണ് ഈ പുത്തൻകാവ് ജീവിച്ചത്. അതൊരു ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. അതുപോലെ തന്നെ ബദേലിലെ ചന്തയിൽ താമസിക്കുന്ന പുലരിയത്ത് മാത്തുണ്ണി എന്ന ആളെ വിഷം തീണ്ടി. അന്നത്തെ ഏറ്റവും വലിയ വൈദ്യനാണ് കാട്ടുരാശൻ. ഓദ്രയിൽ നിന്ന് കാട്ടുരാശൻ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, രക്ഷയില്ല, ഇനിയൊരു രക്ഷയില്ലെന്നു. അതിനുശേഷം ആളുകൾ ഓടിച്ചെന്ന് ബദേലിൽ ചെന്ന് പറഞ്ഞു, പുത്തൻകാവ് തിരുമേനിയോട് പറഞ്ഞു. പുത്തൻകാവ് തിരുമേനി ആ ചന്തയിലൂടെ കയറി വന്നു, ആളുകളൊക്കെ പാവിരിച്ചു കൊടുത്തു തിരുമേനി നടന്നു വരാൻ. തിരുമേനി ആ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രതിസന്ധിയിലും പാടുന്ന ഒരു പാട്ടുണ്ട്, കരുണാ കടലെ ഞാൻ നിന്നെ നോക്കി. ആ പാട്ട് പാടി പ്രാർത്ഥിച്ചു, കണ്ണുനീരോട് പ്രാർത്ഥിച്ചു. അവിടെ നിന്നവരെല്ലാം കണ്ണുനീർ പ്രാർത്ഥു. മാത്തുണ്ണിയുടെ കയ്യെ പിടിച്ച് പറഞ്ഞു, നിന്നെ ദൈവം രക്ഷിക്കും എന്ന് പറഞ്ഞു. മാത്തുണ്ണി ഈ ഒരു മണിക്കൂറിന് ശേഷം ബോധം വന്നു. ബദേലിലെ ആൾക്കാൾ ഓടിച്ചെന്ന് പറഞ്ഞു, തിരുമേനി മാത്തുണ്ണിക്ക് ബോധം വീണു, തിരുമേനി ദൈവത്തെ സ്തുതിച്ചു. അങ്ങനെ നിരവധി അത്ഭുതങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതകാലം നടന്നിട്ടുണ്ട്. സച്ചൻ വികാരി ആയിരുന്നപ്പോൾ കണ്ണൻ എന്ന് പറഞ്ഞ ഒരാൾ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വന്നു. അപ്പം ചോദിച്ചു, എന്താണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, 10 വർഷമായി കുട്ടികളില്ലായിരുന്നു. പുത്തൻകാവ് തിരുമേനിയുടെ കവറിങ്ങിൽ പ്രാർത്ഥന ഞാൻ കിട്ടിയ കുഞ്ഞാണ്, ഇതിന്റെ പേര് വിസ്മയ. അച്ഛൻ തലയൊക്കെ തൊട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. തിരുമേനിയുടെ വലിയൊരു സ്വപ്നമായിരുന്നു MC റോഡിന് അരികയിൽ ധാരാളം സഭാ സ്ഥാപനങ്ങൾ ഉണ്ടാവണം. അങ്ങനെയാണ് അദ്ദേഹം പറന്തൽ സെന്റ് ജോർജ് അരമന സ്ഥാപിച്ചത്. അതുപോലെ തന്നെ ബദേൽ സ്ഥാപിച്ച അദ്ദേഹം ബദേലിന്റെ സ്ഥാപകനാണ് പുത്തൻകാവ് തിരുമേനി. പുത്തൻകാവ് തിരുമേനി പരിമള തിരുമേനിയുടെ നാമത്തിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ ദേവാലയമാണ് ബദേൽ സെന്റ് ഗീവർഗീസ് അരമനപ്പള്ളി. അവിടെ ഒരു പുതയിൽ കുളമായിരുന്നു, ഒരു കുളമായിട്ട് കടന്ന സ്ഥലം. അവിടെ അദ്ദേഹം നികത്തി. അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ചെറിയ ഒരു ബിൽഡിംഗ് പണിഞ്ഞ് അവിടെ കഷ്ടപ്പെട്ട് PG ജോർജ് അച്ഛനും തിരുമേനിയും ഒക്കെ കൂടിയാണ് അത് വലിയൊരു സഭാ കേന്ദ്രമായിട്ട് തന്നെ ഇന്ന് മാറി, ചെങ്ങുന്ന് ഭദ്രാസന കേന്ദ്രമായിട്ട് മാറി. ബദേലിൻ്റെ ആരംഭം 1942 തിട്ടമേൽ പ്രാർത്ഥനക്കൂട്ടക്കാർ പഞ്ചായത്തിൽ നിന്നും അന്നത്തെ സർക്കാരിൽ നിന്നും പണം ഒടുക്കി മേടിച്ച വസ്തു 15 സെന്റ് വസ്തുവിലാണ് ആരംഭമായിട്ട് ഇവിടെ ബദേൽ പള്ളി സ്ഥാപിക്കുന്നത്. അതിൻ്റെ ആരംഭം പുത്തൻകാവിലെ കൊച്ചു തിരുമേനി സഭയ്ക്ക് ഈ വസ്തു കയ്യിൽ ആയി എന്ന് കണ്ടറിഞ്ഞ് വലിയ ബാബ ബസേലിയോസ് ബാബ തിരുമേനി, കുറിച്ചിലെ ബാബ തിരുമേനി, അന്ന് പുത്തൻകാവിലെ കൊച്ചു തിരുമേനിയെ ബദേലിലെ ആ സ്ഥലത്തേക്ക് വിടുകയും, അന്ന് ബദേൽ എന്ന പേരില്ലായിരുന്നു, പുതയിൽ എന്നായിരുന്നു. ആ തിരുമേനി ഇവിടെ വന്ന് ഒരു ഷെഡ് കെട്ടി സൺഡേ സ്കൂൾ പ്രസ്ഥാനവും അതോടുകൂടി തിരുമേനിക്ക് പ്രാർത്ഥിക്കത്തക്ക രീതിയിൽ ഒരാലയം പണിതു. അത് അന്ന് 1942 മുതൽ 1951 വരെ കാലഘട്ടത്തിൽ പുത്തൻകാവിലെ തിരുമേനി ഇവിടെ താമസിക്കുകയും പള്ളിയായിട്ട് അത് ഉപയോഗിക്കുകയും ചെയ്തു. പുത്തൻകാവിലെ തിരുമേനി ഇവിടെ താമസിക്കുന്ന സമയത്ത് തിരുമേനിയുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടക്കാൻ പടിപ്പിരിക്കൽ KI വർഗീസ് എന്ന കുഞ്ഞപ്പിച്ചാൻ എപ്പോഴും തിരുമേനിയുടെ ഒപ്പം ബദേലിൽ താമസിച്ചുകൊണ്ട് ആ കർത്തവ്യം അദ്ദേഹം
ഭംഗിയായിട്ട് നിർവഹിക്കുമായിരുന്നു. ബെതേലിനോട് ചേർന്നുള്ള വയല് യോറസിന്റെ ആഗ്രഹപ്രകാരം ജെയിംസ് കൈലാത്തിൽ നിന്നും സ്വീകരിച്ച് ആ വസ്തു നികത്തിയെടുത്ത് ഇപ്പോൾ ഇവിടെ ഒരു പത്രാസന കേന്ദ്രമായിട്ട് പ്രവർത്തിക്കാനും സാധിച്ചിട്ടുണ്ട്. പുത്തൻകാവിൽ തിരുമേനി നേരിൽ കണ്ടാൽ വളരെ ചുരുക്കം ആൾക്കാർ മാത്രമാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. അതിലൊരാൾ നമ്മുടെ ജോഷു അച്ഛനാണ്, മറ്റൊരാളെന്ന് പറയുന്ന പാപ്പച്ചൻ ഡോക്ടറാണ്. നമുക്ക് ഡോക്ടറിനോട് തിരുമേനിയെ പറ്റിയുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാം. എനിക്ക് ഞാൻ ഡോക്ടറാണോ നിർബന്ധമായിരുന്നു. കാര്യം വെച്ചാൽ മറ്റു വഴികൾക്കും പോകാതെ ഡോക്ടറായാൽ മര്യാദയ്ക്ക് അവിടെ ഇരുന്നോളുമല്ലോ, രോഗികളെ നോക്കിക്കോളുമല്ലോ, അങ്ങനെ നിർബന്ധിച്ച്. എൻ്റെ മദറിനും അത് താല്പര്യമായിരുന്നു. ഉരുണ്ടയുടെയും ആഗ്രഹപ്രകാരം അവിടെ നിറാജ് അഡ്മിഷൻ കിട്ടി. അതുവഴി എൻ്റെ മറ്റൊരു MBBSലും കിട്ടി. അതിൽ തിരുമേനിയുടെ ലെറ്ററുണ്ട്, എൻ്റെ അദ്ദേഹത്തിൻ്റെ ലെറ്ററുണ്ട്. ഡിയർ പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞ പ്രിൻസിപ്പലിനെ തിരുമേനി കണ്ടിട്ടുമില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഈ ദിസ് ഈസ് മൈ കാൻഡിഡേറ്റ്, എൻ്റെ ഇടവേറെയാളാണ്, ഈ ഈസ് ഫ്രം എ ഗുഡ് ഫാമിലി, സോ പ്ലീസ് ഗിവ് ഹിം അഡ്മിഷൻ ഫോർ ഹിസ് മെഡിസിൻ. അങ്ങനെ തിരുമേനിയുടെ ആ ഒരു ഇതുകൊണ്ട്, ആ ഒരൊറ്റ ലെറ്റർ കൊണ്ടാണ് എനിക്ക് മെഡിസിൻ പോകാൻ. അതെപ്പോഴും ഓർക്കും. ഒരിക്കലേ ഓർക്കാതിരിക്കുമ്പോണ്ട് തിരുമേനി വന്നിരിക്കുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞതെന്ന് പറയാ, നീ കാറെ കയറ്, ഞാൻ ചുറ്റി എങ്ങോട്ട, അത് നിന്നെ കൊണ്ടുപോകാം വെള്ളത്തോട്ട്, എന്തോ അറിയാം, ഒരു ശവമടക്കിന് പോവാ. ഞാൻ പറഞ്ഞു, തിരുമേനി എനിക്കൊരു പരിചയമില്ലാത്ത വീടാ. അത് പരിചയമൊന്നും വേണ്ട, മരണം വീട്ടിൽ പോകുന്നതെന്തോ പരിചയമാണ്. കയറാതെ അതിലോട്ട് കയറി കുമ്മനാട്ടോട്ട് പോകുന്ന വഴിക്ക് ആ കോയപ്പുറത്തിൽ ഒരു വീടുണ്ട്, അവിടെ ഒരു മരണം നടന്നു. വേറെ ആരും കൂടില്ല, അമ്മാണിയായിട്ടും ഡ്രൈവർ മാത്രമേ ഉള്ളൂ. തിരുമേനി ബസ്സിലാണ് പോയിക്കൊണ്ടിരുന്നത്, വേറെ കൺവീനിയൻസ് ഇല്ലല്ലോ. ഞാൻ കണ്ടിട്ടുണ്ട് ആ പുത്തൻകാവ് ജംഗ്ഷനിൽ ഇറങ്ങി നിൽക്കും, ചുവന്ന ഉപ്പായൊക്കെ ആയിട്ട് ആ സ്കൂളിൻ്റെ മുമ്പിൽ ജംഗ്ഷനിൽ. അപ്പോൾ ജംഗ്ഷനിൽ മുമ്പാസം നിർത്തും, അതേ കയറി പോകാനായിട്ട്. അപ്പോൾ ഒരിക്കലും ഒരുത്തം പറഞ്ഞു, തിരുവേനി ഈ ബസ്സുകളൊക്കെ ഇങ്ങനെ പോകുന്നത് ഞങ്ങൾക്കൂടെ നാണക്കേടാണ്, അതുകൊണ്ട് ദൈവേ ഇങ്ങനെ പോകുന്നത് നല്ലതല്ലോ, ഇതാ മിസിയാ തമ്പുരാൻ, ഇതാ പറഞ്ഞത്. തിരുമേനി അതിൻ്റെ ഉത്തരം പറഞ്ഞു, എടാ എടാ മിസിയാ തമ്പുരാൻ കഴുതയുടെ ഭർത്താവാണത്, അതുകൊണ്ട് എനിക്ക് ബസ്സേ പോകുന്നതിന് യാതൊരു നാണക്കേടുമില്ല. ഒടുവിൽ എല്ലാവരും കൂടെ കൂടി തിരുമേനിക്ക് ഒരു കാറ് വാങ്ങിച്ചു കൊടുത്തു. നല്ലൊരു കാറായിരുന്നു, ഫോർട്ട് പ്രീഫെക്ട്. ഞാനും അതേ കയറിയിട്ടുണ്ട് ഫോർട്ട് പ്രീഫെക്ട്. ചെറിയ കാറ് നല്ല കംഫർട്ടബിൾ കാറായിരുന്നു, അന്നത്തെ ഇമ്പോർട്ടഡ് ആണ് കേട്ടോ. കുഞ്ഞെന്നാണ് വിളിക്കുന്നത്, എൻ്റെ പാർട്ണർ. എനിക്ക് സാമ്പത്തിക പ്രയാസങ്ങൾ വരുമ്പോൾ എവിടെ നിന്ന് കിട്ടാനാണ്? വല്ലടത്ത് പോയി ഒരു കല്യാണം നടത്തി കുറച്ച് കാശ് കിട്ടും, അത് ഇങ്ങനെ കൊണ്ട് കിടക്കുന്നു. അങ്ങനെ കൂടുതൽ പ്രയാസം വരുമ്പോൾ ഞാൻ എൻ്റെ അപ്പൻ്റെ കല്ലറ് പുത്തൻകാവ് പള്ളിയിലെ കല്ലറ കൂട്ടത്തിൽ വല്യച്ഛൻ്റെ കല്ലറ ഉണ്ടല്ലോ, അവിടെ പോയി ഈ വേർഡിങ് നോക്കണം, നല്ല വാതിരായ്ക്ക് ഞാൻ അവിടെ പോയി പ്രാർത്ഥിക്കും, ആരും കാണാതെ പറ നല്ല വാതിരായ്ക്ക് ഞാൻ അപ്പൻ്റെ കല്ലറ അവിടെ പോയി പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം കാണാം എവിടെ നിന്നെങ്കിലും നല്ല ഒരു എമൗണ്ട് നമ്മുടെ ആവശ്യത്തിന് കിട്ടും. അദ്ദേഹത്തിൻ്റെ അനുഭവം പറഞ്ഞതാണ് കേട്ടോ. ഹി വാസ് എ ലിവിങ് സെയിൻറ്റ്, ഞാൻ സാക്ഷിയാണ് കേട്ടോ. ഒരിക്കലേ ഈ അവിടെ ഒരു കൂലിക്കാർ, അത് കയ്യിലൊന്നും കാശ് കേൾക്കുന്നു. ഒരു ദിവസം ബദലിലെ ആ പുരേളത്തിൽ ഈ വാഴ പിരിച്ചു വെക്കണമായിരുന്നു. വാഴ തിരുമേനി എന്ന് പറയാം, കുപ്പായത്തിൻ്റെ കൈയൊക്കെ അങ്ങോട്ട് ഞാൻ കണ്ടതാ, കുപ്പായത്തിൻ്റെ കൈയല്ല അവിടെ ചുരുട്ടി വെച്ചാൽ തൂമ്പ എടുത്ത് ആ വാഴ പിരിച്ചു മാറ്റുന്നു, മാറ്റി വേറെടുത്തോട്ട് വെക്കുക തന്നെ തന്നെ. ആരാ ഇത് ചെയ്യുന്നത്? ഏത് വെത്ര പോലത്തെ ചെയ്യുന്നത്? സ്വർഗീയ ആരാധനയായിരുന്നു കേട്ടോ, സ്വർഗീയ ആരാധന. ആലപ്പുഴക്കാരെ ഒരിക്കലേ
പറഞ്ഞു, ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കുർബാനയെ പറ്റി ഞങ്ങൾ കേട്ടിട്ടുണ്ട്, സ്വർഗീയ ഒരു ആരാധനയാണ്, നല്ല ശബ്ദവും എല്ലാം. അപ്പോൾ എൻ്റെ ഫാദറിനെ ഇടപാട് ചെയ്തു. ഫാദറിനെ കുഞ്ഞനാണ്, കുഞ്ഞേ നമ്മുടെ തിരുമേനിയെ കൊണ്ട് ഞങ്ങൾക്ക് അവിടെ ആലപ്പുഴയിലൊന്ന് കൊണ്ടുവരണേ, ആലപ്പുഴക്കാർക്ക് തിരുമേനിയുടെ കുർബാന ഒന്ന് കേട്ടാൽ കൊള്ളാം എന്ന് പറഞ്ഞ് ഫാദറിനെ ഇടപാട് ചെയ്ത് തിരുമേനിയെ സമ്മതിച്ചു. ഒരു കഷ്ടാനുഭവാഴ്ച ആലപ്പുഴയായിരുന്നു. അപ്പോൾ അവിടുന്ന് കാറ് വിട്ടു, കാറ് വിട്ട് തിരുമേനിയോട് നേരത്തെ പറഞ്ഞ് കഷ്ടാനുഭവാഴ്ച ആലപ്പുഴ പള്ളിയിൽ. അപ്പോൾ ഞാനും കൊണ്ട് കൂടെ, എവിടെ പോയാലും ഞാനോട്ടല്ലോ. പോകുമ്പോൾ ഞാനും കയറി ഞങ്ങൾ ആലപ്പുഴ ചെന്നു. തിരുമേനി പള്ളിയിലെ അവിടുത്തെ ആ പള്ളിയുടെ കെട്ടിടത്തിൽ താമസിച്ചു. ഞങ്ങൾ എൻ്റെ ഫാദറിൻ്റെ ബ്രദറിൻ്റെ വീട്ടിൽ താമസിച്ചു. ഒരാഴ്ച അവിടെ ശരിയായിട്ട് കഴിച്ചു കൂട്ടി. ആ എന്നെ ആൾക്കൂട്ടമായിരുന്നറിയാം, തിരുമേനിയുടെ ഈ ശുശ്രൂഷ സംബന്ധിക്കാനേ ഭയങ്കര ആൾക്കൂട്ടമായിരുന്നു. കാപ്പ എടുക്കാൻ പറഞ്ഞു ആലപ്പുഴ അച്ഛൻ, വികാരി അച്ഛനെടുത്ത് നോക്കിപ്പോ അവിടെ കൂടെ എല്ലാം കിഴിഞ്ഞിരിക്കുക. പഴയ ഒരു കാപ്പയെ ഉള്ളു, വേറെ ഇല്ല. പെട്ടെന്ന് ആരും അറിയാതെ ഒരാളിനെ അയച്ചു പാമ്പാടി തിരുവേനിയുടെ ഒരു സെൻറ്റർ കാപ്പ് വരച്ചു. ഇത് ഇത് എവിടുന്ന് എന്തോ അമ്മാർ തിരുവേനി തിരി, നമുക്ക് ഈ ആലപ്പുഴക്കാരില്ലയോ, അവിടെ ഈ പഴയ ഇതിടുമ്പോൾ മോശമല്ലേ, അതുകൊണ്ട് ഞങ്ങൾ തിരുമേനിയോട് പറയാതെ ഒരു കാപ്പ പാമ്പാട് തിരുമേനി എനിക്ക് ഒരു സ്പെയർ ഉണ്ടായിരുന്നു, അത് വരുന്നത് രാത്രിയിലാണ് വിത്തിൻ നോ ടൈം വന്നു. പിന്നെ അതിട്ടാ തിരുമേനി കുർബാന നടത്തിയത്. പിന്നെ പോരാൻ നേരം തിരുമേനിക്ക് അവരൊരു നല്ലൊരു കാപ്പ സമ്പാദിച്ചു. അതുകൊണ്ടാണ് പിന്നെ പിൽക്കാലത്തെല്ലാം ഉപയോഗിച്ചിരുന്നത്. ഒന്നോ രണ്ടോ കുപ്പായങ്ങളേ ഉള്ളായിരുന്നു, അതെല്ലാം തന്നെത്താനാണ് നനയ്ക്കുന്നത്, അവരുടെ ഒന്നും കൊടുക്കുകയില്ല. ഒരുപാട് ലേറ്റായി പോയി, അന്നേരം ഒന്നും കഴിച്ചിട്ടില്ല. വിശപ്പോൾ ഭയങ്കരമായിട്ട് വിശന്ന് ദൂരെയെങ്ങാണ്ട് യാത്ര ചെയ്ത് വന്നതാ. കുപ്പായത്തിൻ്റെ ഔട്ടർ ഇതൊക്കെ മാറ്റിവെച്ച് പതുക്കെ തലയൊരു ഇത് ടവല ഒരു സാധനം, മദനം സായയുടെ മുകളിൽ ഒരു ടവല് എടുത്തിട്ട് കവർ ചെയ്ത് ആ കണ്ടത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെത്താൻ നടന്ന് നടന്ന് കിഴക്കേ തലക്കിലായി വീട്ടിൽ ചെന്നു. ബാക്കി കൂടെ കയറി അവിടെ ചെന്ന് ഒരു 9 മണി 10 മണി ആയി കാണും. അന്നത്തെ കാലമല്ല, ഇരുട്ട് സർവത്ര ഇരുട്ട്. ചെന്ന് കതകന് കൊട്ടി, അമ്മയോ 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 എന്നും പറഞ്ഞുകൊണ്ട് കതകന് കൊട്ടി. അപ്പം തിരുമേനി അപ്പോൾ ആരായി രാത്രി അവര് കതകന് കൊട്ടു. നോക്കി അമ്മയെ എനിക്ക് വിശക്കുമോ, എനിക്ക് വല്ലതും കഴിക്കാൻ തരണേ എന്ന് പറഞ്ഞു. തിരുമേനി പറഞ്ഞ കേട്ടോ, അമ്മ എനിക്ക് വല്ലതും തരണം, കഴിക്കാൻ തരണം, എനിക്ക് വിശക്കുന്നത് ഞാനൊന്നും കഴിച്ചതല്ല. പിന്നെ അമ്മ ചോറ് കൊടുത്തു, അത് കഴിച്ചെന്ന് പറഞ്ഞു. ആരായത് വല്ലതും ചെയ്യുള്ളൂ, ഒരു മെത്ര പോലത്തെ കേട്ടോ. പുത്തൻകാവ് സ്കൂൾ തുടങ്ങുമ്പം അവിടെ കട്ടിലുമില്ല, മേശയുമില്ല, ഒന്നുമില്ല. തിരുമേനി വൈകിട്ട് വൈകിട്ട് വന്നേച്ച് ആ സ്കൂളിൽ രണ്ട് ഞാൻ കണ്ടതാ രണ്ട് ഡെസ്ക് അടുപ്പിച്ചിടും, അടുപ്പിച്ചിട്ടിട്ട് തലവിളി ഇല്ല, എവിടെ എവിടെ തലവിള കിട്ടാറ്. തിരുമേനി ആദ്യം കയറി കിടക്കും, യാത്ര ചെയ്ത് ക്ഷീണിച്ച് വരുന്നതുകൊണ്ട് കൈ ഇങ്ങനെ വലിച്ച് കിടക്കും, സുഖമായിട്ട് ഊർക്കം വലിച്ച് കിടന്നു പറഞ്ഞു. തിരുമേനി 1951 ഏപ്രിൽ 17 കുന്നംകുളത്ത് മരത്തൻകോട്ട് ചാപ്പിൽ വെച്ചാണ് കാലം ചെയ്യുന്നത്. കുന്നംകുളത്തെ ആശാ ശുശ്രൂഷ കഴിഞ്ഞിട്ട് അദ്ദേഹം വരുമ്പോഴാണ്. അതിന് തലേ ദിവസം അദ്ദേഹം ചെയ്ത പ്രസംഗത്തിൽ കാതോലിക്ക സിംഹാസനത്തെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇന്നോ നാളെയോ ഞാൻ മരിക്കും, യുവാക്കളെ നിങ്ങളാണ് ഈ സഭയെ പരിപാലിക്കേണ്ടതെന്ന് പറഞ്ഞ വാചകം ഈ കബറെങ്കിലും അത് കൊത്തിവെച്ചിട്ടുണ്ട്. അതിനുശേഷം മരത്തൻകോട്ട് ചാപ്പിൽ കാലം ചെയ്തു. ദൈവത്തിൻ്റെ കാരണയായിട്ട് പുത്തൻകാവിൽ തന്നെ കബറടക്കാനുള്ള അവസരം അന്നത്തെ ഗീവർഗീസ് മാർ തന്നു. ആ അവിടെ നിന്ന് തൊട്ടുള്ള വിലാപയാത്രയിൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അദ്ദേഹം ആദരാഞ്ജലി അർപ്പിച്ചത്. പുത്തൻകാവിലെ ബദേലിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ച ആ വിലാപയാത്രയിൽ ചെങ്ങന്നൂരിലെ മുഴുവൻ ഹിന്ദു പ്രമാണികളുമാരും അതിൽ പങ്കെടുത്തു.
പുണ്യ ശ്ലോകനായ പുത്തൻകാൽ കൊച്ചു തിരുമേനിയുടെ വിശേഷങ്ങൾ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.